ഹലോ, ജയാ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളി ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൊണ്ടുള്ള ഒരു പിക്കിൾ പോലെ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റിയ ഒരു കറിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഇതിന് വേണ്ടതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് പുളി വെള്ളം, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മതി. ഇങ്ങനെ തയ്യാറാക്കുന്നതിന് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് എപ്പോഴും അച്ചാർ പോലെ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ലെണ്ണയാണ് നല്ലത്. കുറച്ച് നല്ലെണ്ണ അതിനകത്ത് ചീനച്ചട്ടിയിലേക്ക് കട്ടിയുള്ള പാത്രത്തിൽ വേണം ഒഴിക്കാൻ. ഒഴിച്ചിട്ട് ഒന്ന് കടുകും മുളകും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. കടുകും മുളകും പൊട്ടി മുളക് ഒന്ന് ചുമന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് ഇപ്പം ഞാൻ പുളിവെള്ളം ഒഴിക്കുമ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി ഞാനങ്ങ് മാറ്റും, മൺചട്ടിയിലേക്കാക്കും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മൺചട്ടിക്കകത്തും ഉണ്ടാക്കാം. മൺചട്ടി ചൂടാകുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കാം. ഇതിനകത്തേക്ക് ചെറിയ ഉള്ളി, ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടില്ല, അല്ലെങ്കിൽ മുറിക്കാതെ ഇങ്ങനെ മുഴുവനെ ഇടുന്നത് തന്നെയാണ് നല്ലത്. ഇവിടെ മുളകും പൊട്ടിച്ചു ഇച്ചിരി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ മുറിച്ചിട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ചെറുതാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. വെളുത്തുള്ളി കപ്പ് ചെമ്മല്ലിയുണ്ട്, ഒരു കപ്പ് വെളുത്തുള്ളിയുണ്ട്. ഇത് നന്നായി തന്നെ വഴലിട്ട് അങ്ങനെ ഒന്ന് ചമക്കിയൊന്നും വേണ്ട. ഇനി പച്ചയറ ഒന്ന് വഴച്ചാക്കി നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഇളം ബ്രൗണായി. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ കൊത്ത്, തേങ്ങാ കൊത്തും കൊടുത്ത് അതും കൂടെ ഒന്ന് മൂക്കട്ടെ. തേങ്ങാ കൊത്ത് ഒന്ന് ചുമന്ന് കഴിഞ്ഞ് ഇതിനകത്തേക്ക് നമുക്ക് മസാല പൊടികൾ ചേർക്കാം. നല്ലെണ്ണയാണ് ഇതിനൊക്കെ നല്ലത്. ഞാൻ പറഞ്ഞ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് അത്രയും ഒരു എല്ലാം ചുമക്കം മൂത്ത് കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി. ഞാനിപ്പോൾ എന്താ മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ട്. എരിവൊക്കെ നമുക്ക് ആവശ്യമനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടു. മുളക് പൊടി കരിഞ്ഞു പോവരുത്, ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിരിക്കുക, എണ്ണയുടെ ചൂട് കാണും. ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് പൊടി. ഉപ്പ് നമ്മൾ പുളിയൊക്കെ ചേർക്കുന്നുണ്ട്, അന്നേരത്തേന് ഉപ്പ് പാകമാകും. ഉപ്പ് പൊടി ആ എണ്ണയുടെ ചൂടിലിത് ഇങ്ങനെ ഒന്ന് മുളക് പൊടി ഒന്ന് വഴമ്പട്ടെ. ഇതിനകത്തേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി, അത് ഒരു കാൽ ടീസ്പൂൺ മതി. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. ചെറിയ ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം നല്ല ചൂടായി കഴിഞ്ഞു. എണ്ണ ചൂടായ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് നോക്കും ആവശ്യത്തിന് കറിവേപ്പില. നല്ല രുചിയായി. ഇതിങ്ങനെ ഇട്ട് വെച്ചാൽ കുറേ നാളങ്ങ് ഇരിക്കും. ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ മതി, വെളിയിരുന്നാലും ചീത്ത ആവത്തില്ല. ഇനി എല്ലാം ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമുക്കിച്ചിരി ചൂടുവെള്ളം ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം. ഇതിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് പുളിവെള്ളം ഇപ്പോൾ ഒഴിക്കരുത്. ഉള്ളി നല്ല വഴണ്ടത് കൊണ്ട് ഇതിനി പ്രത്യേകിച്ച് വേവൊന്നുമില്ല. ഇനി ഇതിന് വേണ്ടുന്ന പുളിവെള്ളം നമുക്ക് പുളിവെള്ളം എടുക്കാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ നല്ല തിക്ക് പുളിയായത്, പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. പുളിവെള്ളത്തിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി. ഇനി അതൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളയ്ക്കുമ്പം ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും എല്ലാം കൂടെ മിക്സ് അതിലേക്ക് ഒഴിക്കാം.
ഇനി പുളി വെള്ളം ഇതുപോലത്തെ ഒക്കെ എടുക്കുമ്പോൾ ഇതുപോലുള്ള തവികളും മൺപാത്രങ്ങളും തന്നെയാണ് നല്ലത്. നമുക്കിത് ഇങ്ങനെ തന്നെ അങ്ങ് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം. നമ്മുടെ പുളി വെള്ളം എന്താ തിളച്ച് കഴിഞ്ഞു. ഇച്ചിരി തിക്ക് പുളി വേണം. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരുന്ന ഉള്ളി കൂട്ട് അതിനകത്തേക്ക് ഇടാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാതാ. എല്ലാവരും വെച്ച് നോക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. നമുക്ക് ഉള്ളി പൊളിക്കുന്ന ഒരു താമസമല്ലേ ഉള്ളൂ. പിന്നെ എല്ലാം പൊടികളും ഒക്കെ നമുക്ക് കയ്യിലുണ്ടല്ലോ. ഇതിങ്ങനെ ഇനി ഒന്ന് തിളച്ചൊന്ന്